ഹായ് ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് ജോലിത്തിരക്കൊക്കെ ആയതുകൊണ്ടേ വീഡിയോസ് ചെയ്യാൻ വൈകിപ്പോയി. ഇപ്പോൾ ഇന്നാണ് കിട്ടിയത്. ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ള കാര്യമാണ് ഇത്. പിന്നൊരു കാര്യം, നിങ്ങളിതിൽ നെഗറ്റീവ് കമൻറ്റ്സ് പറഞ്ഞാലും ശരി, പോസിറ്റീവ് കമൻറ്റ്സ് പറഞ്ഞാലും ശരി, ഒരു കുഴപ്പമില്ല. ഈ വീഡിയോ യൂട്യൂബ് ടെർമിനേറ്റ് ചെയ്തതിൽ എനിക്കൊരു കുഴപ്പമില്ല. നമ്മൾ പലതവണയും കാണുന്നൊരു കാര്യമാണ് സൂപ്പർ ബൈക്ക് അപകടം എന്നൊക്കെ പറഞ്ഞ്. ശരിക്കും സൂപ്പർ ബൈക്കുകളല്ല അവിടെ പ്രശ്നം. അത് ഉപയോഗിക്കുന്ന ആളുകളുടെ മെച്യൂരിറ്റി ഇല്ലായ്മ, പക്വത ഇല്ലായ്മയാണ് പ്രശ്നം. ഈ ആളുകളെ കാണുമ്പോൾ വലിയൊരു ഷോ, അവരുടെ ടോപ്പ് സ്പീഡ്, സ്റ്റണ്ടിങ് എല്ലാം 1000cc ബൈക്സ് ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാം തെറ്റാണ്. ശരിക്കും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വല്ലതും കാണിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു നല്ലൊരു കുടുംബം അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുടുംബം നമ്മുടെ ഓവർ സ്പീഡ് കാരണം മറ്റൊരു കുടുംബം കൂടി ആയിരിക്കും അവതാളത്തിലാവുന്നത്. അവിടെ പലരുടെയും മെച്യൂരിറ്റി ഇല്ലായ്മയാണ് പ്രശ്നം, വേറെ ഒന്നുമല്ല. ഇപ്പോൾ സൂപ്പർ ബൈക്സ് പറയുമ്പോൾ കവാസാക്കി ZX6R, ഹോണ്ട CBR 1000R, BMW S1000R, ട്രയംഫ്, സ്ട്രീറ്റ് സ്ക്രാംബ്ലർ, ഇങ്ങനെയുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്. എക്സെട്ര എന്തോരം കിടക്കണം. അതിലൊരിക്കലും സൂപ്പർ ബൈക്കുകളല്ല കാരണക്കാർ. അത് ഈ ഉപയോഗിക്കുന്ന ആളുകളുടെ മെച്യൂരിറ്റി ഇല്ലായ്മയാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കിയാൽ മതി, വേറെ ഒരു കുഴപ്പമില്ല. സോ അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക പരമാവധി. ഓക്കെ, എനിക്ക് അത്രേ പറയുള്ളൂ. ദാറ്റ്സ് ഓൾ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.